ദേശീയ തലത്തിൽ നിന്ന് വരുന്നത് ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ്. അത് ആസാമിൽ നിന്നാണ് വരുന്നത്. ആസാമിലെ 1000-ലധികം മദ്രസകൾക്ക് അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസം ആസാമിൽ പിടിയിലായ ഭീകരൻ മുസ്തഫ, ഈ മുസ്തഫ നിയന്ത്രിക്കുന്ന മദ്രസകളാണ്, അല്ലെങ്കിൽ മുസ്തഫ നിയന്ത്രിക്കുന്ന ബോർഡിൻ്റെ മദ്രസകളാണ് ആസാമിലുള്ള ഏറെക്കുറെ എല്ലാ മദ്രസകളും. 1000-ലധികം മദ്രസകളുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന കണക്ക്. AIUDF അവിടെ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷിയാണ് AIUDF. ഈ ഇവർക്ക് 15 MLA മാരുണ്ട്, MP ഉണ്ട്. ഇവരുടെ തലവൻ ബദറുദ്ദീൻ അജ്മൽ, ഈ അജ്മൽ കൂടി നേതൃത്വം നൽകുന്ന അസം തൻസി മദാരിസ് ഗൗമിയ എന്ന് പറയുന്ന ഒരു ബോർഡാണ് ഈ സ്വകാര്യ മദ്രസകളെ നിയന്ത്രിക്കുന്നത്. ഈ സ്വകാര്യ മദ്രസകളെല്ലാം തന്നെ ഭീകര താവളങ്ങളാണ്, ഭീകരവാദത്തിൻ്റെ വളമേകുന്നതാണ്. ഇവിടെയെല്ലാം ട്രെയിനിങ്ങിൽ നടന്നിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് 4 മദ്രസകൾ സർക്കാർ പൂട്ടിയിരുന്നു. അതും ഈ ഭീകര ബന്ധത്തിൻ്റെ പേരിലായിരുന്നെങ്കിൽ ഇപ്പോൾ ആ അതിൻ്റെ ബന്ധത്തിൻ്റെ വ്യാപ്തി വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ആസാമിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. 1000-ലധികം മദ്രസകളിൽ ഭീകരവാദ ബന്ധം, അതും അന്താരാഷ്ട്ര ഭീകരവാദ ബന്ധം. ഈ മദ്രസകളെ നിയന്ത്രിച്ച ഭീകരന്മാർ കഴിഞ്ഞ ദിവസം പോലീസിൻ്റെ പിടിയിലായതോടുകൂടിയാണ് ഈ ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഈ മദ്രസകളെല്ലാം തന്നെ ഏറ്റെടുക്കാൻ ഹിമന്ത് ബിശ്വ ശർമ്മ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസ മന്ത്രി റനോജ് പെഗു പറഞ്ഞിരിക്കുന്നത് ഈ മദ്രസകളെല്ലാം സർക്കാർ ഏറ്റെടുത്ത് പൊതുവിദ്യാലയങ്ങളാക്കി മാറ്റുകയാണ്. കാരണം ഈ മദ്രസകൾ ആധുനീകരിക്കാനുള്ള ഒരു സംവിധാനം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിസ്റ്റം ആസാം UP ഒക്കെ തുടങ്ങിയിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ ഈ മദ്രസകൾ ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിന് കീഴിലാക്കിക്കൊണ്ട് ഇവിടെ മറ്റ് സ്കൂളുകളെ പോലെയുള്ള പ്രവർത്തനം പൊതു വിദ്യാഭ്യാസ രംഗത്തോടൊപ്പം ചേർത്ത് മുൻപോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മദ്രസകൾ ഉടൻ ഏറ്റെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് അസം സർക്കാർ നീങ്ങുകയും ചെയ്തിരിക്കുന്നു. ഈ അധികം വൈകാതെ തന്നെ ഈ 1000-ലധികം മദ്രസകൾ സർക്കാർ ഏറ്റെടുക്കുകയും ചെയ്യും. ഏതായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരം തന്നെയാണ്. കാരണം കുട്ടികൾക്ക് മതവിദ്യാഭ്യാസം നൽകാനായി രൂപീകരിച്ചിരിക്കുന്ന മദ്രസ, ആ മദ്രസകൾ പലപ്പോഴും ഭീകരർ താവളങ്ങളാക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നും മുമ്പ് വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് ആസാമിൽ അത്തരത്തിലുള്ള മദ്രസകളുടെ തലപ്പത്ത്, അല്ലെങ്കിൽ ആ മദ്രസകൾ നയിക്കുന്ന ബോർഡുകളിൽ തന്നെയുള്ളവർ ഭീകരന്മാരാണെന്നും അവർ പോലീസിൻ്റെ പിടിയിലാകുന്നു എന്നുള്ള വിവരം തന്നെയാണ് ആസാമിൽ വരുന്നത്. സ്വാഭാവികമായി ഈ മദ്രസകളിൽ നടക്കുന്നതൊക്കെ അതിതീവ്രമായ രാജ്യവിരുദ്ധമായ കാര്യങ്ങളായിരുന്നു. രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാനാണ് കുട്ടികളെ പഠിപ്പിച്ചതെന്ന് വാർത്തകളും പുറത്തു വരുന്നു. ഏതായാലും മദ്രസകൾ, 1000-ലധികം മദ്രസകൾ ആസാമിലെ ഈ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന മദ്രസകൾക്ക് ഈ ഭീകരബന്ധം ഉണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആസാം സർക്കാർ ഏറ്റെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ആസാമിൽ നിന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും സുപ്രധാനമായ വിവരം. ന്യൂസ് ഡെസ്ക്, മുസ്ലിം ന്യൂസ്.